ഹലോ, വെൽക്കം ടു സിമീസ് വെൽവെറ്റ് ഫ്ലേവേഴ്സ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കുന്നത് ചിക്കൻ മലായ് ചിക്കൻ ടിക്കയാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ ബോൺലെസ് ചിക്കൻ ഒരു 1/2 കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ചേരുവകൾ: ഇത് ഫ്രഷ് ക്രീം, പിന്നെ കുരുമുളക് പൊടി, ഇഞ്ചി ചതച്ചത്, തൈര്, നാരങ്ങാനീര്, വെളുത്തുള്ളി പേസ്റ്റ്, നമ്മുടെ മല്ലിയിലയും പച്ചമുളകും കൂടെ അരച്ചത്, അതായത് ഒരു പിടി മല്ലിയിലയും 2 പച്ചമുളകും അരച്ചത്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം നമുക്ക് ജിഞ്ചർ പേസ്റ്റ് നമുക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 4 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. നമുക്ക് മല്ലിയിലയും പച്ചമുളകും കൂടെ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് മുഴുവൻ വേണം. 1 പിടി മല്ലിയിലയും 2 പച്ചമുളകും കൂടെ അരച്ചത്. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം 4 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടെ ചേർക്കാം. നമുക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ലൈം ജ്യൂസ് കൂടെ ചേർക്കാം. നാരങ്ങാനീര് 1 ടീസ്പൂൺ. നമുക്കിനി പാകത്തിന് ഉപ്പൂടിടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നമ്മുടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ ബോൺലെസ് ചിക്കൻ ഉണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പം തലേദിവസം വൈകിട്ട് നമ്മളിതുപോലെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല സൂപ്പർ അടിപൊളിയായിരിക്കും. മസാലയെല്ലാം പിടിക്കും. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ് മലായ് ചിക്കൻ ടിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളിത് 4 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിനി എടുക്കാം. പിന്നെ നമ്മൾ ഇനി എടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ഓയിലും നമ്മൾ കുറച്ച് കോൺഫ്ലവർ കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തു. ഇനി ഒരു 4 മണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മുടെ മലായ് ചിക്കൻ 4 മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കോൺഫ്ലവർ. 2 ടീസ്പൂൺ കോൺഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തു. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ. അപ്പം ഞാനിത് ഒഴിക്കുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ചേർക്കാത്തതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാരിനേഷനും പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് ടിക്കയാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ സ്ക്വീസർ എടുത്തിട്ടുണ്ട്. അല്ലെ ബാംബൂ സ്റ്റിക്കാണ് ഇത് മതി. ഇത് ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ടാണ് കുതിർത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഓരോ പീസും നമുക്ക് കയറ്റിയിട്ട് ടിക്കയാക്കാം. അപ്പം നമുക്ക് ആദ്യം ഇത് സ്ക്വീസറിലേക്ക് ഓരോ ചിക്കനായിട്ട് നമുക്ക് കയറ്റാവേ. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസെല്ലാം നമ്മൾ സ്ക്യൂവറിലാക്കിയിട്ടുണ്ട്. മൊത്തം ഇത്രയുണ്ട് നമ്മളെടുത്ത് 1/2 കിലോ ചിക്കൻ. ഇനി നമുക്കിത് പാൻ വെച്ച് റെഡിയാക്കാം. നമുക്ക് അതിനായിട്ട് ഗ്രില്ലിംഗ് പാനോ തവയോ അല്ലെ ഫ്രൈങ് പാനോ എന്താണെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ചൂടാക്കാം. പാൻ ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. നമ്മുടെ ബട്ടർ നന്നായിട്ട് മെൽറ്റായി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ടിക്കകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് ഒരു വശം വേവിക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. അവിടെയും ഒരു 2 മിനിറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. പാകത്തിനാക്കി എടുക്കാം. 2 മിനിറ്റായി നമുക്കിതൊന്ന് മറിച്ചിടാം.
അപ്പോൾ നമ്മുടെ തീ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്കൊരു 10 മിനിറ്റ് തിരിച്ച് മറിച്ച് കിട്ടുന്നു പാകമാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മലായ് ടിക്ക റെഡി ആയിരിക്കുകയാണ്. നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അത് രണ്ടാമത്തെ ബാച്ച് കൂടെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മലായ് ചിക്കൻ ടിക്ക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എല്ലാം എടുത്ത് തിരിച്ച് വീണ്ടും നമ്മുടെ പാനിലേക്ക് വെക്കുകയാണ്. ഇനി നമുക്ക് ഒരു ലിഡ് കൊണ്ട് ഇതൊന്ന് കവർ ചെയ്യും. ലിഡ് കൊണ്ട് നമ്മളിത് കവർ ചെയ്തു. ഇനി ഒരു 3 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതിങ്ങനെ വേവിച്ചെടുക്കാം. അടുത്ത് നമുക്ക് ഈ മലായ് ചിക്കൻ ടിക്കയുടെ കൂട്ടാനുള്ള ഒരു സൈഡ് ഡിഷായ നമുക്കൊരു മിൻറ്റ് ചട്നി റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു 1/2 കപ്പ് മിൻറ്റ് എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് മിൻറ്റ് ലീവ്സ് ചേർത്തു. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മല്ലിയില ചേർക്കുകയാണ്. കൊറിയാണ്ടർ ലീവ്സ് മല്ലിയില ഞാൻ 1 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർക്കാം. ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചതച്ച ഇഞ്ചി ആയിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചതച്ച ഇഞ്ചി എടുത്തു. അല്ലെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണമായിട്ടുള്ള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഏറ്റവും ചെറിയൊരു സബോള ചെറിയ കഷ്ണങ്ങളാക്കിയത്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അടുപ്പിലുള്ള നമ്മുടെ ചിക്കൻ്റെ കാര്യം മറന്നു പോകരുത്. അതും ഇടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മിൻചട്ടി നമ്മൾ റെഡിയാക്കി. ഇനി അതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര് ഒരു 2.5 ടേബിൾ സ്പൂൺ ചേർക്കാം. നമ്മുടെ പുളിക്ക് അനുസരിച്ച് നമുക്ക് ചേർക്കാം. അത് നമുക്ക് കൂട്ടാൻ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടിക്ക എല്ലാം നമ്മളിതുപോലൊരു നെറ്റിലേക്ക് നിരത്തുക. എന്തിനാന്ന് വെച്ചാൽ ഇതിനൊരു സ്മോക്കി ഫ്ലേവർ വരാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ തന്തൂരി ചിക്കൻ്റെ വീഡിയോയിൽ കാണിച്ച പോലെ നമുക്ക് കരി ചൂടാക്കിയിട്ട് വെക്കാം. അപ്പോൾ അത് സ്മോക്കി ഫ്ലേവർ വരും. അല്ലെങ്കിൽ നെറ്റില്ലെങ്കിൽ നേരിട്ട് നമുക്ക് ഫ്ലെയിമിലേക്കൊന്ന് 2 സൈഡിലൊന്ന് പിടിച്ച് കൈ കൊള്ളാതൊന്ന് സൂക്ഷിച്ചെടുത്താൽ മതി. അപ്പം നമുക്കിത് സ്മോക്കി ഫ്ലേവർ ആക്കി റെഡിയാക്കി കൊണ്ടുവരാം. നമ്മളിത് റെഡിയാക്കി, അതായത് നമുക്ക് 1 മിനിറ്റ് തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ട് നമുക്കൊന്ന് സ്മോക്ക് ചെയ്തെടുത്താൽ മതി. ആ ഫ്ലേവർ കിട്ടാൻ 1 മിനിറ്റ് മാക്സിമം മതി. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് അത് ചെയ്യുക. അപ്പം നമ്മുടെ മലായ് ചിക്കൻ മലായ് ടിക്ക ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ മലായ് ടിക്ക ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മിൻറ്റ് ചട്നിയും ഉണ്ട് കൂടെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ അടിപൊളി ഡിഷാണ്. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. ആ മാരിനേറ്റ് ചെയ്യുന്ന സമയം മാത്രം ഒന്ന് നമുക്ക് ശ്രദ്ധിക്കുക. ഒരു 4 മണിക്കൂർ വെച്ചാൽ മാത്രമേ നമുക്കത് സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ചിക്കൻ സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് മിനിമം 4 മണിക്കൂറേലും മാരിനേറ്റ് ചെയ്ത് വെക്കണ്ടേന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഓവർനൈറ്റ് ചെയ്ത് വെച്ചാലും വളരെ ടേസ്റ്റ് ആയിരിക്കും പിറ്റേന്ന് നമുക്ക് ഉണ്ടാക്കുമ്പോൾ. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ചിക്കൻ മലായ് ടിക്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.